ഹായ് ദിസ് ഇസ് മീ മെറീന ജോബി വെൽക്കം ബാക്ക് ടു സോറൻ സ്പൈസി. അപ്പോൾ സോറൻ സ്പൈസിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ഫിഷ് ഫ്രൈ ആണ് കേട്ടോ. ഒരു ഫുൾ ഫിഷ് പീസ് ആക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് പ്ലേറ്റിൽ തരുന്നതിനേക്കാൾ നമുക്ക് എപ്പോഴും ഇഷ്ടം ഒരു ഫുൾ ഫിഷ് അങ്ങനെ തന്നെ ഫ്രൈ ചെയ്ത് ഫുൾ ആയിട്ട് തന്നെ നമ്മുടെ പ്ലേറ്റിൽ ഫ്രണ്ടിൽ കൊണ്ടുവയ്ക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നൊരു ഫുൾ ഫിഷ് ഫ്രൈ ചെയ്യാമെന്ന് വെച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിന്ന് എടുത്തിരിക്കുന്നത് കരിമീനാണ് കേട്ടോ. എല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കി വന്നു കഴിഞ്ഞപ്പോൾ വെയിറ്റ് നോക്കിയപ്പോൾ ഒരു 300 ഗ്രാം ഉണ്ട്. പിന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മാരിനേഷന് വേണ്ട സംഭവങ്ങളെല്ലാം സെറ്റാക്കി നിരത്തി വെച്ചു. പിന്നെ ഒരു പ്ലേറ്റ് എടുത്ത് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു പകുതി ചെറുനാരങ്ങയും പിഴിഞ്ഞൊഴിച്ചു കേട്ടോ. അതിൻ്റെ കൂടെ ഒരു 4 ചെറിയുള്ളി നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് വെള്ളം ചേർക്കാതെ അങ്ങ് അരച്ച് ചേർത്ത് കൊടുത്തു. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് നല്ല സോഫ്റ്റ് പേസ്റ്റ് ആക്കി എടുത്തു. എന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച സുന്ദരക്കുട്ടപ്പനെ മൊത്തത്തിൽ അങ്ങ് തേച്ച് പിടിപ്പിച്ചു. പിന്നെ 1 മണിക്കൂർ അങ്ങ് മാറ്റി വെച്ചു മസാലയെല്ലാം നന്നായിട്ട് പിടിച്ചു വരാൻ വേണ്ടിയിട്ട്. 1 മണിക്കൂറിന് ശേഷം ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ചൂടാക്കിയിട്ട് തേച്ച് പിടിപ്പിച്ച മീൻ അങ്ങോട്ട് വെച്ചു കൊടുത്തു. മുകളിലൂടെ കുറച്ച് നല്ല കറിവേപ്പിലയും വിതറി കൊടുത്തു കേട്ടോ, നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഒരു സൈഡ് ആയി വന്നപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തു. 2 സൈഡും നന്നായി ഫ്രൈ ആയപ്പോൾ ഒരു പ്ലേറ്റിലോട്ട് അങ്ങ് ഷിഫ്റ്റ് ചെയ്തു. കാണാൻ പൊളി, സ്മെല്ലാണെ പൊളി. പക്ഷെ കാരണന്മാരായിട്ട് നിന്ന ഭംഗിയും കോലവും പോരാന്ന് തോന്നിയതുകൊണ്ട് ഒന്ന് ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ തീരുമാനിച്ചു. കുറച്ച് സവാളയും നാരങ്ങയും വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ട് ഗ്ലാമർ അങ്ങോട്ട് കൂട്ടിക്കൊടുത്തു. ഇനി അതിൻ്റെ ഒരു കുറവ് വേണ്ട. ഇനി എന്താ, ഇനി ഒന്നുമില്ല. എൻജോയ് ദ ഫുൾ ഫിഷ് ഫ്രൈ വിത്ത് യുവർ ഫേവറേറ്റ് സാലഡ്. ടാറ്റാ.